कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। गुरुवे गौरचंद्राय राधिकाय कृष्णाय कृष्ण भक्ताय भक्तभक्ताय नमः। कृष्ण प्रभुपाद बंधु मत्संगिन मद्गुरु मन्महादना अन्निष्टारगमद्भाग्या मदानंदा नमस्तुते। ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം വിജയ ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 14 ശ്ലോകം 11. ഹരേ കൃഷ്ണ. മന്ദജി കാണല്ലോ സ്ക്രീൻ അല്ലേ? കാണാം ഗുരുജി. ഹരേ കൃഷ്ണ. കാണാം. ഭഗവതേ വാസുദേവായ വദതി പുരുഷരപസാരൂപം ശംഭരോഷം വാരി പുരാചകുല നിർഭത്സിതേ നാദിവ്യദിത കർണമൂല ഹൃദയ ജില്ലീസ്വനവദതി പുരുഷരപസാടൂപം ശംഭരോഷം വാരി പുരാചകുല നിർഭത്സിതേ നാദിവ്യദിത കർണമൂല ഹൃദയ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിത്തുലോകജില്ലിസ്വനവദതി പുരുഷരപസാടോപം പ്രത്യക്ഷം പരോക്ഷം വാരി പുരാചകുല നിർഭത്സിതേ നാദിവ്യദിത കർണമൂല ഹൃദയ ക്വചിത്തുലോകജില്ലിസ്വനവദതി പുരുഷരപസാടോപം പ്രത്യക്ഷം പരോക്ഷം വാരി പുരാചകുല നിർഭത്സിതേ നാദിവ്യദിത കർണമൂല ഹൃദയ. അംബികാകേശ്വരി ദേവദാസി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ ചൊല്ലി.
ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിദുലൂകച്ഛില്ലി സ്വനവസതി പരുഷരഭസാടോപം പ്രത്യക്ഷം പരോക്ഷം വാ രിപുരാജകുലനിർഭർസിതേ നാദിവ്യതിഥ കർണമൂലഹൃദയഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാൽദിശാമദേവദാസ് മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിത്തുലകझिल्लिस्वनवदति പുരുഷരപസാടോപം പ്രത്യക്ഷം പരോക്ഷം വാരിപുരാജകുല നിർഭർസിതേനാദിവ്യതിത കർണമൂലഹൃദയ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാരായണ മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിദുലൂകദില്ലി സ്വനവദതി പരുഷ പ്രവസാടോപം പ്രത്യക്ഷം പരോഷം വാരിപുരാജകുല നിർഭർസിതേ നാദിവദിത കർണമൂലഹൃദയ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുരേഷാജി മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിദ്ദുലൂകझिल्लि സ്വനവദതി പരുഷരഭസാടോപം പ്രത്യക്ഷം പരോക്ഷം വാരിപുരാജകുല നിർഭർസിതേ നാദിവ്യതിത കർണമൂലഹൃദയഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമൻ ഉണ്ണി മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിത് ഉല്ലൂകझिल्लि സ്വനവദതി പരുഷര ഭാസോടോപം പ്രത്യക്ഷം പരോക്ഷം വാരിപുരാജകുല നിർഭർസിതേ നാദിവ്യതിത കർണമൂല ഹൃദയ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊടുക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിതുലൂകझिल्लि സ്വനവദതി പരുഷരപസാടോപം പ്രത്യക്ഷം പരോഷം വാരിപുരാജ കുലനിർഭർസിതേനാദിവ്യതിത കർണമൂലഹൃദയ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൊച്ചിത്തുലുകദില്ലി സ്വനവദതി പുരുഷാരഭസാടോപം പ്രത്യക്ഷം പരോക്ഷം വാരിപുരാജ കുലനിർഭർസിതേ നാദീവ്യതിത കർണമൂലഹൃദയഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗംഗമണി മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിദുലൂകझिल्लि സ്വനവദതി പുരുഷരപസാടോപം പ്രത്യക്ഷം പരോക്ഷം വാരിപുരജകുല നിർഭർസിതേ നാദിവ്യതിത കർണമൂലഹൃദയ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രമണി മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ. സ്വർണപ്രഭ മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്വചിത് ഉലൂകझिल्लि സ്വനവദതി പുരുഷരഭസാടോപം പ്രത്യക്ഷം പരോക്ഷം വാരിപുരാജകുല നിർഭർസിതേന അതിവ്യതിത കർണമൂലഹൃദയ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതീയ മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ക്വചിദുലൂകझिल्लि സ്വനവദതി പരുഷരഭസാടോപം പ്രത്യക്ഷം പരോക്ഷം വാരിപുരാജകുല നിർഭർസിതേ നാദിവ്യതിത കർണമൂലഹൃദയ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രമണ മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ.
क्वचिदुलुकद्दिली स्वनवदति परुषरभसाढोभं प्रत्यक्षं परोक्षं वा रिपुराजकुलनिर्भर्त्सिते नादिव्यतिता कर्णमूलहृदयः। हरे कृष्णा प्रभुजी। हरे दानुप्रति माताजी चलो। हरे कृष्णा। हरे कृष्ण प्रभुजी। चलो। हरे कृष्णा। ओम नमो भगवते वासुदेवाय। क्वचिदुल्लुकत्सिल्ली स्वनवदति पुरुषभसोढोपं प्रत्यक्षं परोक्षं वा त्रिपुराजकुलनिर्भल्सिते न्याधिव्यतितकर्णमूलहृदयः। हरे कृष्णा प्रभुजी। हरे कृष्ण। ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലും. ഇതിന്റെ കേൾക്കുന്നത് ചിലപ്പോൾ ജീവിതത്തിൽ ശത്രുക്കളുടെ ശിക്ഷകളാലും സർക്കാർ ഉദ്യോഗസ്ഥരുടെ പ്രത്യക്ഷവും പരോക്ഷവുമായ പരുഷ വാക്കുകളാലും വളരെ ദുഃഖിതനാകും. ആ സമയത്ത് അവന്റെ ഹൃദയവും കാതുകളും വല്ലാതെ വിഷമിക്കുന്നു. അത്തരം ശിക്ഷകളെ മൂങ്ങകളുടെയും ചീവീടുകളുടെയും ശബ്ദങ്ങളോട് സാദൃശ്യപ്പെടുത്താവുന്നതാണ്. ഭാവാർത്ഥമിസി ഭക്തിവേദാന്ത സാംസ്കൃതിക ഈ ഭൗതിക ലോകത്തിൽ വിവിധ തരം ശത്രുക്കളുണ്ട്. ആദായ നികുതി നൽകാത്തതിന് ഒരുവനെ സർക്കാർ ശാസിക്കുന്നു. അത്തരം വിമർശനങ്ങൾ പ്രത്യക്ഷത്തിലായാലും പരോക്ഷത്തിലായാലും ഒരുവനെ വിഷാദിപ്പിക്കുന്നു. ചിലപ്പോൾ അവൻ പ്രതികരിക്കുവാൻ ശ്രമിക്കുമെങ്കിലും നിർഭാഗ്യവശാൽ അവനെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. 12ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. സായദാ ദുഗ്ധപൂർവസുഹൃദസ്തദാ കാരസ്കരകാകതുണ്ടാദ്യാം അപുണ്യദ്രുമലദാ വിശോദാപാനവദ്ദുഭയാർത്ഥശൂന്യദ്രവിണാൻ ജീവൻ മൃതാം സ്വയം ജീവൻ മ്രിയമാണവതാവതി സയദാ ദുഗ്ധപൂർവസുഹൃദസ്തദാ കാരസ്കരകാകതുണ്ടാദ്യ അപുണ്യദ്രുമലദാ വിശോദപാനവ ഹൃദയാർത്ഥശൂന്യദ്രവിണാൻ ജീവൻ മൃതാൻ സ്വയം ജീവൻ മ്രിയമാണ വദാവതി. നേരത്തെ ചൊല്ലാൻ പറ്റും. ഓക്കെ, വസന്ത മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. മുകളിലത്തെ ലൈൻ കാണുന്നില്ല. അപ്പൊ കാണാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ ദുഗ്ധപൂർവസുഹൃതസ്തദാ കാരസ്കരകാകതുണ്ടാദ്യ പുണ്യം ദ്രുമലധാ വിശോദപാന വധുഭയാർത്ഥ ശൂന്യദ്രവിണാൻ ജീവമൃതാൻ സ്വയം ജീവൻ മ്രിയമാണ ഉപധാവതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയശ്രീ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സയഥാ ദുഗ്ധപൂർവസുഹൃദസ്തദാ പാരസ്കരകാകതുണ്ടാദ്യ അപുണ്യദ്രുമലധാ വിശോദപാന വധുഭയാർത്ഥശൂന്യദ്രവിണാൻ ജീവൻ മൃതാൻ സ്വയം ജീവൻ മ്രിയമാണ ഉപധാവതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൽസലാവബലൻ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളു. കേൾക്കുന്നില്ല മാതാജി. രതിയാചാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ ദുഗ്ധപൂർവസുഹൃതസ്തദാ കാരസ്കര
കാകതുണ്ടാദ്യ പുണ്യദ്രുമലത വിശോദപാനവതുപയാർത്ത ശൂന്യദ്രവിണാൻ ജീവൻ മൃതാൻ സ്വയം ജീവൻ പ്രിയമാണ ഉപധാപതി. ഹരേ കൃഷ്ണ പ്രഭുജി. അമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സ യഥാ ദുഗ്ധപൂർവ സുഹൃദസ്തദാ കാരസ്കരകാകതുണ്ടാദ്യ പുണ്യദ്രുമലതാ വിശോദപാനവതുഭയാർത്ഥശൂന്യദ്രവിണാൻ ജീവൻ മൃതാൻ സ്വയം ജീവൻ മ്രിയമാണ ഉപധാവതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മതി. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോ. സയദാ ദുഗ്ധപൂർവ സുഹൃദസ്തദാകാരസ്കരകാകതുണ്ടാദ്യ പുണ്യദ്രുലതാ വിശോദപാന വധുതഭയാർത്ഥശൂന്യദ്രവിണാൻ ജീവൻ മൃതാൻ സ്വയം ജീവൻ മ്രിയമാണ ഉപധാവതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാശ്രീ മാതാജി ചൊല്ലുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. സയദാ ദുഗ്ധപൂർവ സുഹൃദസ്തദാ കാരസ്കര കാകതുണ്ടാദ്യ പുണ്യദ്രുമലതാ വിശോദപാനവതുഭയാർത്ത ശൂന്യദ്രവിണാൻ ജീവൻ മൃതാൻ സ്വയം ജീവൻ മ്രിയമാണ ഉപധാവതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സാവിത്രി ശ്രീ ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സയദാ ദുഗ്ധപൂർവ സുഹൃദസ്തദാ കാകതുണ്ടാദ്യ പുണ്യദ്രുമലതാ വിശോദപാനവധൂപയാർത്ഥ ശൂന്യദ്രവിണാൻ ജീവൻ മൃതാൻ സ്വയം ജീവൻ മ്രിയമാണ ഉപധാവതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലാഗോപാലൻ മാതാജി ചൊല്ലാൻ പറ്റുമോ? ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സയദാ ദുഗ്ധപൂർവ സുഹൃദസ്തദാ കാരസ്കര കാകതുണ്ടാദ്യ പുണ്യദ്രുമലതാ വിശോദപാനവധുഭയാർത്ത ശൂന്യദ്രവിണാൻ ജീവൻ മൃതാൻ സ്വയം ജീവൻ മ്രിയമാണ ഉപധാവതി. ഹരേ കൃഷ്ണ പ്രഭുജി. വിജയജി മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സയദാ ദുഗ്ധപൂർവ സുഹൃദസ്തദാ കാരസ്കരകാകതുണ്ടാദ്യ പുണ്യദ്രുമതലാ വിശോദപാനവധുഭയാർത്ഥ ശൂന്യദ്രവിണാൻ ജീവൻ മൃതാൻ സ്വയം ജീവൻ മ്രിയമാണ ഉപധാവതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് ഇതിന്റെ പ്രവർത്തനം ഭാഗം ജീവാത്മാവ് അവന്റെ കഴിഞ്ഞ ജീവിതത്തിലെ പുണ്യകർമ്മങ്ങളുടെ ഫലമായി ഈ ജീവിതത്തിന്റെ ഭൗതിക സൗകര്യങ്ങൾ നേടുന്നു. അത് അവസാനിക്കുമ്പോൾ അവൻ സമ്പത്തുകളെയും പണത്തെയും ശരണം പ്രാപിക്കും. അവയ്ക്കാകട്ടെ ഈ ജീവിതത്തിലോ അടുത്ത ജീവിതത്തിലോ അവനെ സഹായിക്കാൻ കഴിവില്ല. അതുമൂലം അവൻ ആ സമ്പത്തുകൾ കൈവശമുള്ളവരെ സമീപിക്കുന്നു. ആ സമ്പത്തുള്ളവൻ മരിച്ചതിന് തുല്യം ജീവിക്കുന്നു. അത്തരം ആളുകൾ ശുദ്ധവൃക്ഷങ്ങളോടും ലതകളോടും വിഷജലം നിറഞ്ഞ കിണറുകളോടും ഉപമിക്കപ്പെടുന്നു. മുൻ ജീവിതങ്ങളിൽ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമായി ഈ ജന്മത്തിൽ ആർജിക്കുന്ന സ്വത്തുക്കളും ധനവും ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടി ദുരുപയോഗം ചെയ്യരുത്. ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടി അവ ഉപയോഗിക്കുന്നത് വിഷവൃക്ഷത്തിലെ ഫലം ആസ്വദിക്കുന്നതിന് തുല്യമാണ്. അത്തരം പ്രവൃത്തികൾ ബദ്ധാത്മാവിനെ ഈ ജീവിതത്തിലോ അടുത്ത ജീവിതത്തിലോ ഏതെങ്കിലും വിധത്തിൽ സഹായിക്കുകയില്ല. എങ്കിലും ഒരുവൻ തന്റെ സ്വത്തുക്കൾ ശരിയായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മാർഗനിർദ്ദേശം അനുസരിച്ച് ഭഗവാന്റെ സേവനത്തിന് വേണ്ടി വിനിയോഗിക്കുന്ന പക്ഷം അവൻ ഈ ജീവിതത്തിലും അടുത്ത ജീവിതത്തിലും സന്തോഷം നേടും. അങ്ങനെ ചെയ്യാത്ത പക്ഷം അവൻ വിലക്കപ്പെട്ട കനി ഭക്ഷിക്കുകയും അവിടെ അവന്റെ പറുദീസ നഷ്ടപ്പെടുകയും ചെയ്യും. അതിനാൽ ഒരുവൻ അവന്റെ സ്വത്തുക്കളെല്ലാം ശ്രീകൃഷ്ണ ഭഗവാന് സമർപ്പിക്കണമെന്ന് അദ്ദേഹം പറയുന്നു.
യത്കരോഷി യദശ്നാസി യജ്ജുഹോഷി തദാസി യത് യത്തപസ്യസ്യ കൗന്ദേയ തത്കുരുഷ്യാമദർപ്പണം. യത്കരോഷി യദശ്നാസി യജ്ജുഹോഷി തദാസി യത് യത്തപസ്യസ്യ കൗന്ദേയ തത്കുരുഷ്യാമദർപ്പണം. അല്ലയോ കുന്തിപുത്ര, നീ ചെയ്യുന്നത് എന്തായാലും, ഭക്ഷിക്കുന്നത് എന്തായാലും, നിവേദിക്കുന്നത് എന്തായാലും, അതുപോലെ എന്ത് തപസ്സരികൾ അനുഷ്ഠിച്ചാലും അവയെല്ലാം എനിക്ക് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുവാൻ ഭഗവത്ഗീത 9:27 ഭഗവാൻ പറയും. ഒരുവൻ കൃഷ്ണാബോധത്തിലാകുന്ന പക്ഷം അവൻ കഴിഞ്ഞ ജീവിതത്തിൽ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമായി നേടുന്ന ഭൗതിക ഐശ്വര്യങ്ങളും സമ്പത്തുകളും ഈ ജന്മത്തിലും അടുത്ത ജന്മത്തിലും പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ കഴിയും. ഒരുവൻ അവന് ആവശ്യമായതിലധികം സമ്പാദിക്കുവാൻ ശ്രമിക്കരുത്. ആവശ്യത്തിലധികം നേടിയാൽ അധികമുള്ളത് മുഴുവൻ ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ചെലവഴിക്കണം. അത് ബദ്ധാത്മാവിനെയും ലോകത്തെയും കൃഷ്ണനെയും സന്തോഷിപ്പിക്കും. ജീവിതത്തിന്റെ ലക്ഷ്യവും ഇത് തന്നെയാണ്. ശ്രീല പ്രഭുപാദ കീ ജയ്. 13ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏകദാ സത്പ്രസംഗാന്യകൃതമതിർയുദക്സ്രോതസ്കലനവത് ഉപയതോ വിദുഃഖദം പാഗണ്ഡമഭിയാതി. ഏകദാ സത്പ്രസംഗാന്യകൃതമതിർയുദക്സ്രോതസ്കലനവത് ഉപയതോ വിദുഃഖദം പാഗണ്ഡമഭിയാതി. ഭക്തിവേദാന്ത സാംസ്കൃത. ചില സന്ദർഭങ്ങളിൽ ബദ്ധാത്മാവ് ഭൗതിക ലോകമാകുന്ന വനത്തിലെ ദുഃഖം ശമിപ്പിക്കുവാൻ നാസ്തികരിൽ നിന്നും വില കുറഞ്ഞ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുന്നു. അവരുടെ സമ്പർക്കത്തിൽ അവൻ എല്ലാ ബുദ്ധിയും നഷ്ടപ്പെടുന്നു. ചൂട് ശമിപ്പിക്കുവാൻ തീരെ ആഴമില്ലാത്ത ഒരു നദിയിലേക്ക് ചാടുന്നതിന് തുല്യമാണ്. അതിന്റെ ഫലമായി നദിയുടെ അടിത്തട്ടിലടിച്ച് അവന്റെ ശിരസിൽ മുറിവുകൾ ഉണ്ടാവും. താപം ശമിക്കുന്നില്ല, മുറിവുകൾ വേറെയും. അങ്ങനെ രണ്ടു വിധത്തിലും അവൻ ദുരിതം അനുഭവിക്കുന്നു. തെറ്റായി നയിക്കപ്പെടുന്ന ബദ്ധാത്മാവ് വേദതത്വങ്ങൾക്കെതിരെ പ്രഭാഷണങ്ങൾ നടത്തുന്ന സന്യാസിമാരെന്നും സ്വാമിമാരെന്നും പറയപ്പെടുന്നവരെയും സമീപിക്കുന്നു. അവൻ അവരിൽ നിന്നും ഇപ്പോഴോ ഭാവിയിലോ ഒരു പ്രയോജനവും ലഭിക്കുന്നില്ല. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സാംസ്കൃത. വഞ്ചകർ എപ്പോഴും ആത്മസാക്ഷാത്കാരത്തിന് അവരുടേതായ പാതകൾ സൃഷ്ടിക്കുന്നു. ബദ്ധാത്മാവ് എന്തെങ്കിലും ഭൗതിക പ്രയോജനത്തിനായി ഈ വ്യാജസ്വാമിമാരുടെയും യോഗികളുടെയും വില കുറഞ്ഞ അനുഗ്രഹം തേടി അവരെ സമീപിക്കും. പക്ഷെ അവന് ആധ്യാത്മികമായോ ഭൗതികമായോ അവരിൽ നിന്നും യാതൊരു പ്രയോജനവും ലഭിക്കുന്നില്ല. കലിയുടെ യുഗത്തിൽ മായാജാലങ്ങളും ചെപ്പടി വിദ്യകളും പ്രകടിപ്പിക്കുന്ന ധാരാളം ചതിയന്മാരുണ്ട്. അനുയായികളെ അമ്പരിപ്പിക്കുന്നതിന് അവൻ അന്തരീക്ഷത്തിൽ നിന്നും സ്വർണം വരെ സൃഷ്ടിക്കുന്നു. അനുയായികൾ അവരെ ദൈവമായി അംഗീകരിക്കുകയും ചെയ്യും. ഇത്തരം വഞ്ചനകൾ കലിയുഗത്തിൽ പ്രബലമാണ്. വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ യഥാർത്ഥ ഗുരുവിനെ താഴെ പറയും പോലെ ചിത്രീകരിച്ചിരിക്കുന്നു. സംസാരദാവാനലലിടലോക ത്രാണായ കാരുണ്യ ഗാനാഗാനാത്വം പ്രാപ്തസ്യ കല്യാണ ഗുണാർണവസ്യ വന്ദേ ഗുരു ശ്രീ ചരണാരവിന്ദം. സംസാരദാവാനലലിടലോക ത്രാണായ കാരുണ്യ ഗാനാഗാനാത്വം പ്രാപ്തസ്യ കല്യാണ ഗുണാർണവസ്യ വന്ദേ ഗുരു ശ്രീ ചരണാരവിന്ദം. പിന്നെ പറയാം, പിന്നെ പയ്യോ. ഒരുവൻ ഈ ഭൗതിക ലോകത്തിലെ അസ്തിത്വത്തിന് വേണ്ടിയുള്ള സമരമാകുന്ന അഗ്നി ശമിപ്പിക്കുവാൻ കഴിവുള്ള ഒരു ഗുരുവിനെ സമീപിക്കണം. ജനങ്ങൾ ചതിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നതിനാൽ തന്ത്രങ്ങൾ കാട്ടുന്ന സ്വാമിമാരുടെ അടുത്തേക്ക് പോകുന്നു. പക്ഷെ തന്ത്രങ്ങൾ ഭൗതിക ജീവിതത്തിലെ ദുഃഖങ്ങൾ ശമിപ്പിക്കുകയില്ല. ദൈവമാകുന്നതിനുള്ള മാനദണ്ഡം ശൂന്യതയിൽ നിന്നും സ്വർണം സൃഷ്ടിക്കലാണെങ്കിൽ എണ്ണമറ്റ ടൺ കണക്കിന് സ്വർണമുള്ള സമഗ്ര ലോകത്തിന്റെയും ഉടമയായ കൃഷ്ണനെ എന്തുകൊണ്ട് അംഗീകരിച്ചുകൂടാ? മുമ്പേ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ സ്വർണത്തിന്റെ നിറം ഒരു ജലപിശാചിന്റെ അല്ലെങ്കിൽ മഞ്ഞമലത്തിന്റെ നിറത്തോട് താരതമ്യപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് ഒരുവൻ
സ്വർണോത്പാദകരായ ഗുരുക്കന്മാരാൽ വശീകരിക്കപ്പെടാതെ ജഡഭരതനെ പോലുള്ള ഒരു ഭക്തനെ ആത്മാർത്ഥമായി സമീപിക്കണം. ജഡഭരതൻ രഘുഗണ രാജാവിന് നന്നായി ഉപദേശിച്ചതിനാൽ രാജാവിന് ശരീരസങ്കല്പത്തിൽ നിന്നും മുക്തനാകാൻ കഴിഞ്ഞു. ഒരു വ്യാജ ഗുരുവിനെ സ്വീകരിച്ചാൽ ഒരുവനും സന്തോഷം കണ്ടെത്താൻ കഴിയില്ല. ശ്രീമദ് ഭാഗവതം 11:3-21 പറഞ്ഞിട്ടുള്ളത് പോലെ വേണം ഒരു ഗുരുവിനെ സ്വീകരിക്കുവാൻ. തസ്മാത് ഗുരും പ്രപത്യേത ജിജ്ഞാസുഹു ശ്രേയ ഉത്തമം. ജീവിതത്തിന്റെ ഏറ്റവും ഉന്നതമായ പ്രയോജനത്തെ പറ്റി അന്വേഷിക്കുവാൻ ഒരുവൻ ഒരു യഥാർത്ഥ ഗുരുവിനെ സമീപിക്കണം. അത്തരം ഒരു ഗുരുവിനെ പറ്റി താഴെ വിവരിച്ചിരിക്കുന്നു. ശാബ്ദേ പരേച്ഛ നിഷ്ണാദം. അത്തരം ഒരു ഗുരു സ്വർണം ഉൽപ്പാദിപ്പിക്കുകയോ ചെപ്പടി വാക്കുകൾ പറയുകയോ ഇല്ല. അവൻ വൈദിക ജ്ഞാനത്തിന്റെ നിർണയത്തിൽ വളരെ അഭിജ്ഞനാണ്. വേദേശ സർവേരഹമേവ വേദഃ. അവൻ എല്ലാ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മോചിതനും പൂർണ്ണമായ കൃഷ്ണന്റെ സേവനത്തിൽ മുഴുകിയവനുമാണ്. ഒരുവനെ അത്തരം ഒരു ഗുരുവിന്റെ പങ്കജപാദത്തൂടി നേടാൻ കഴിഞ്ഞാൽ അവന്റെ ജീവിതം വിജയപ്രദമാകും. അല്ലാത്ത പക്ഷം അവൻ ഈ ജീവിതത്തിലും അടുത്ത ജീവിതത്തിലും കബളിപ്പിക്കപ്പെടും. പ്രഭുപാദ് കീ ജയ്. 14-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. യദാതു പരബാധയാന്താത്മനെ നോപനമതി തദാ ഹി പിതൃപുത്ര ബർഹിഷ്മദ പിതൃപുത്രാൻ വസഗലു പശ്യതി. യദാതു പരബാധയാന്താത്മനെ നോപനമതി തദാ ഹി പിതൃപുത്ര ബർഹിഷ്മദ പിതൃപുത്രാൻ വസഗലു പശ്യതി. ഭാവാർത്ഥമേ ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ. ഈ ഭൗതിക ലോകത്തിൽ ബദ്ധാത്മാവിന് അന്യരെ ചൂഷണം ചെയ്യാതെ സ്വന്തം ജീവിതോപാധി കണ്ടെത്താൻ കഴിയാതെ വരുമ്പോൾ അവൻ സ്വന്തം പിതാവിനെയോ പുത്രനെയോ ചൂഷണം ചെയ്യുകയും അവരുടെ സ്വത്തുക്കൾ വളരെ നിസ്സാരമാണെങ്കിൽ പോലും അവ അപഹരിക്കുകയും ചെയ്യുന്നു. അതിനാൽ അതിന് കഴിയാതെ വന്നാൽ അവർക്കും മറ്റു ബന്ധുക്കൾക്കും എല്ലാവിധ കുഴപ്പങ്ങളും ഉണ്ടാകുന്നു. ഭാവാർത്ഥമേ ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ. ഒരിക്കൽ സാമ്പത്തിക കുഴപ്പത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ അവന്റെ വ്യക്തിപരമായ ആവശ്യത്തിന് വേണ്ടി സ്വന്തം പുത്രിയുടെ ആഭരണങ്ങൾ തട്ടിയെടുക്കുന്നത് ഞങ്ങൾ നേരിട്ട് കാണുകയുണ്ടായി. ആവശ്യത്തിന് നിയമം അറിയില്ല എന്ന ചൊല്ലുപോലെ ഒരു ബദ്ധാത്മാവിന് എന്തെങ്കിലും ആവശ്യം നേരിടുമ്പോൾ അവൻ ബന്ധങ്ങൾ വിസ്മരിക്കുകയും സ്വന്തം പിതാവിനെയോ പുത്രനെയോ പോലും ചൂഷണം ചെയ്യുകയും ചെയ്തു. കലിയുടെ യുഗത്തിൽ ഒരു ബന്ധു മറ്റൊരു ബന്ധുവിനെ വെറുമൊരു നിസാര വസ്തുവിന് വേണ്ടി വധിക്കുന്ന സമയം ആസന്നമാകുന്നതായി ശ്രീമദ് ഭാഗവതത്തിൽ നിന്നും നമുക്ക് വിവരം ലഭിക്കുന്നു. ബോധമില്ലാതെ ജനങ്ങൾ അധികം ഹീനരായി എന്ത് വെറുപ്പുളവാക്കുന്ന കർമ്മവും അനുഷ്ഠിക്കുന്ന നരകീയ അവസ്ഥയിലേക്ക് നിപതിക്കും. പ്രഭുപാദ് കീ ജയ്. 15-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഉചിദാസാദ്യ ഗൃഹം ദാവത് പ്രിയാർത്ഥ വിദുരം അസുബോധർക്കം ശോകാഗ്നിനാദഹ്യമാനോ വൃശം നിർവേദമുപഗച്ഛതി. ഉചിദാസ്യാദ്യ ഗൃഹം ദാവത് പ്രിയാർത്ഥ വിദുരമസുബോധർക്കം ശോകാഗ്നിനാദഹ്യമാനോ വൃശം നിർവേദമുപഗച്ഛതി. ഭാവാർത്ഥമേ ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ. ഈ ലോകത്തിൽ ഗൃഹസ്ഥ ജീവിതം എന്നത് ശരിക്കും ആളിക്കത്തുന്ന ഒരു കാട്ടുതീ പോലെയാണ്. അവിടെ സന്തോഷമേ ഇല്ല. ഒരുവൻ അധികം ദുഃഖങ്ങളിൽ അകപ്പെടുകയും ഗൃഹസ്ഥ ജീവിതത്തിൽ ശാശ്വതമായ സന്തോഷത്തിന് അനുകൂലമായ യാതൊന്നും തന്നെ ഇല്ല. കുടുംബ ജീവിതത്തിൽ കുടുക്കപ്പെടുന്നതിനാൽ ബദ്ധാത്മാവ് ദുഃഖാഗ്നിയുടെ ജാലകളാൽ ദഹിക്കപ്പെടുന്നു. ചില സമയങ്ങളിൽ അവൻ ഹതഭാഗ്യനെന്ന് സ്വയം പരിതപിക്കുന്നു. ചിലപ്പോൾ കഴിഞ്ഞ ജീവിതത്തിൽ പുണ്യകർമ്മങ്ങൾ ചെയ്യാത്തത് മൂലം താൻ ക്ലേശിക്കേണ്ടി വരുന്നതെന്ന് സ്വയം വിലയിരുത്തുന്നു. ഭാവാർത്ഥമേ ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ. ഗുരു അഷ്ടകത്തിൽ ശ്രീല വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ ഇങ്ങനെ പാടി. സംസാരദാവാൻ അലലീഡ ലോക ത്രാണായ കാരുണ്യകനാകനം. ഈ ഭൗതിക ലോകത്തിലെ ജീവിതം ശരിക്കും ആളി ജ്വലിക്കുന്ന ഒരു കാനനാഗ്നി പോലെയാണ്. ആരും വനത്തിന് തീ വയ്ക്കുന്നില്ല, എന്നിട്ടും തീ തനിയെ ഉണ്ടാകുന്നു. അതുപോലെ
ഭൗതിക ലോകത്തിൽ സന്തുഷ്ടരായിരിക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നതെങ്കിലും ദുഃഖ അവസ്ഥകൾ തനിയെ അധികരിക്കുന്നു. ചിലപ്പോൾ കാട്ടുതീയിൽ അകപ്പെട്ടു പോകുന്ന ഒരുവൻ ഭൗതികാവസ്ഥത്തെ സ്വയം അപലപിക്കുകയും സ്വന്തം ശരീരസങ്കല്പം മൂലം കുരുക്കുകളിൽ നിന്നും പുറത്തു കടക്കാൻ കഴിയാതെ അവൻ അധികം ക്ലേശങ്ങൾ അനുഭവിക്കുന്നു. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ അഷ്ടപ്രായേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീ ഗുരു ദീനധാരണം പരമാനന്ദ മാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരിചന്ദ്രായ രാധികായ താരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ നമഃ. പ്രഭുപാദിക്ക് ജയ്, ഗുരു മഹാരാജ് ജയ്, നിതായ ഗുരു പ്രേമാനന്ദേ ഹരേ ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മൾ ഇന്നലെ അവസാനമായിട്ട് പറഞ്ഞു, ആർക്കെങ്കിലും ആത്മാർത്ഥമായിട്ട് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകണം എന്ന് ആഗ്രഹിക്കുമ്പോൾ, അല്ലെ, ഈ ഭൗതിക ലോകത്ത് നിന്ന് രക്ഷപ്പെട്ടു പോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഭഗവാൻ അവരോട് കാരുണ്യം കാണിക്കുന്നു എന്ന് പറഞ്ഞു, അല്ലെ. യസ്യാഹം അനുഗ്രഹശാമി, ഭഗവാൻ എന്താണ് പ്രത്യേക കാരുണ്യം കാണിക്കുന്നു, അല്ലെ. യസ്യാഹം അനുഗ്രഹശാമി ഹരിഷ്യ തദ്ധനം ശനൈ, അവരുടെ സമ്പത്ത് തിരിച്ചെടുക്കുന്നു, അല്ലെ. സമ്പത്ത് തിരിച്ചെടുത്തു കഴിഞ്ഞാൽ എന്താണ്, അവർക്ക് അവരുടെ കൂടെയുള്ളവരൊക്കെ അവരെ വിട്ടുപോകും, അല്ലെ. യഥാർത്ഥത്തിൽ പലപ്പോഴും നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടും. നമ്മൾ വിചാരിക്കും നമ്മളെ അവർക്ക് ഭയങ്കര ഇഷ്ടമായത് കൊണ്ടാണ് അവരൊക്കെ നമ്മുടെ കൂടെ. അല്ല. അപ്പോ ഒരാളുടെ കയ്യിൽ സമ്പത്തുള്ളത് കൊണ്ടായിരിക്കാം അവരുടെ സമ്പത്ത് നഷ്ടപ്പെടുമ്പോൾ അറിയും എത്രമാത്രം സ്നേഹമുള്ളവരുണ്ടായിരുന്നു, അല്ലെ. ഇപ്പൊ പറയുന്ന അങ്ങനെ സമ്പത്ത് നഷ്ടപ്പെടുമ്പോ എന്താണ്, ബന്ധുക്കളൊക്കെ അകന്നകന്ന് പോകുമെന്ന് പറയും, അവരെ വിട്ടുപോകുന്നു. അപ്പൊ അതെന്താണ്, ഭഗവാന്റെ പ്രത്യേക കാരണമാണ്. അങ്ങനെയാണെങ്കിൽ എന്താണ്, ഭഗവാനുമായിട്ട് കൂടുതൽ അടുക്കാനായിട്ട് സാധിക്കും. 11ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഈ ഭൗതിക ലോകത്തില് ജീവസത്തകൾ പലതരത്തിലുള്ള വിഷമങ്ങളും അനുഭവിക്കുന്നുണ്ട്. അവര് ശത്രുക്കളുടെ ശിക്ഷകളും അതുപോലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ഒക്കെ പ്രത്യക്ഷവും പരോക്ഷവുമായിട്ടുള്ള പരുഷ വാക്കുകളും ഒക്കെ കൊണ്ട് ദുഃഖിതരാകുന്നു എന്ന്. അങ്ങനെ അവര് വല്ലാതെ വിഷമിക്കുന്നു. അതിനെ എന്താണ്, ഈ ശിക്ഷയെ മൂങ്ങകളുടെയും ചീവിടുകളെയും ശബ്ദങ്ങളോട് സാദൃശ്യപ്പെടുത്താവുന്നതാണ്. സർക്കാർ ഓഫീസിലൊക്കെ പോയാൽ അത് കോമഡി ആയിട്ടൊക്കെ ചിലരൊക്കെ അവതരിപ്പിക്കട്ടെ. അവിടെ പോയാല് ഇരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അത്ര വലിയ സ്വീകരണങ്ങളൊന്നും ആയിരിക്കില്ല, അല്ലെ. ഒരു സ്ഥലത്ത് കൊണ്ട് പേപ്പറുകൾ തലയൊക്കെ താഴെയാക്കി വെച്ചിട്ട് എന്താ പറഞ്ഞാൽ അവിടെ പോയി ചോദിക്കുക, ഇവിടെ പോയി ചോദിക്കുക എന്നൊക്കെ പറയും, അല്ലെ. പ്രായമായവരൊക്കെ വട്ടം കിടക്കുന്നുണ്ടാവും. അപ്പോ പലതരത്തിലുള്ള വാക്കുകളൊക്കെ പറയും. എന്താണ്, അതൊക്കെ വേദനിപ്പിക്കും വളരെയധികം എന്ന് പറയും. ഇതൊക്കെ മൂങ്ങകളുടെയും ചീവീടുകളുടെ ഒക്കെ ശബ്ദങ്ങളോട് താരതമ്യപ്പെടുത്താം. അതൊക്കെ എന്താണ്, അത്രയും കേൾക്കാൻ ഇഷ്ടപ്പെടുന്നതല്ല, അല്ലെ. ഭാഗത്ത് പറഞ്ഞു, ഈ ഭൗതിക ലോകത്തിൽ വിവിധ തരം ശത്രുക്കളുടെ ആദായ നികുതി നൽകാതെ ഒരുവനെ സർക്കാർ ശാസിക്കുന്നു. അത്തരം വിമർശനങ്ങൾ പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലായാലും ഒരുവനെ വിഷാദിപ്പിക്കുന്നു. ചിലപ്പോൾ അവൻ പ്രതികരിക്കുവാൻ ശ്രമിക്കുമെങ്കിലും നിർഭാഗ്യവശാൽ അവനെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇപ്പൊ കലികത്തിൽ പറയുന്നു, വലിയ വലിയ കള്ളന്മാരൊക്കെ രക്ഷപ്പെട്ടു പോകും, എന്നാൽ ചെറിയ ചെറിയ കള്ളന്മാരൊക്കെ പിടിക്കപ്പെടുക. വലിയ വലിയ കോടാനുകോടികളൊക്കെ കെട്ടവരൊക്കെ സുഖമായിട്ട് വേറെ രാജ്യങ്ങളിലൊക്കെ പോയിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കും. ഇവിടെ ചെറിയ ചെറിയ കളവുകളൊക്കെ നടത്തുന്നവരെ ഇവിടെ ജീവിതകാലം മുഴുവൻ ശിക്ഷിക്കപ്പെടുകയും ചെയ്യും. 12ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ജീവാത്മാവ് അവന്റെ കഴിഞ്ഞ ജീവിതത്തിലെ പുണ്യകർമ്മങ്ങളുടെ ഫലമായി ഈ ജീവിതത്തിൽ ഭൗതിക സൗകര്യങ്ങൾ നേടുന്നു. അത് അവസാനിക്കുമ്പോൾ അവൻ സമ്പത്തുകളെയും പണത്തെയും ശരണം പ്രാപിക്കുന്നു. അവയ്ക്കാകട്ടെ ഈ ജീവിതത്തിലോ അടുത്ത ജീവിതത്തിലോ അവനെ സഹായിക്കാൻ കഴിയില്ല.
കഴിഞ്ഞ ജന്മത്തിൽ കുറെ പുണ്യകർമ്മങ്ങൾ ചെയ്തത് കൊണ്ടാണ് ഇന്ന് നല്ല രീതിയിൽ ഒരാൾക്ക് ജീവിക്കാൻ കഴിയും. നല്ല സമ്പത്ത്, നല്ല സൗന്ദര്യം, നല്ല ജ്ഞാനം, ഇതൊക്കെ എന്താണ് കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തിട്ടുള്ള പുണ്യപ്രവൃത്തികളുടെ ഫലമായിട്ട് ലഭിക്കുന്നതാണ്. അപ്പൊ ഈ സമ്പത്തും പണമൊന്നും ഒരിക്കലെ ഒരാളെ ഈ ജീവിതത്തിലോ അടുത്ത ജീവിതത്തിലോ രക്ഷിക്കുവാനായിട്ട് സാധിക്കില്ല എന്ന് പറയും, സഹായിക്കാൻ കഴിയില്ല. ഇപ്പൊ എത്ര സമ്പത്തുണ്ടെന്ന് പറഞ്ഞാലും യമരാജന്റെ ശിക്ഷയിൽ നിന്നും അല്ലെ മരണത്തിൽ നിന്നും ഒരാൾക്ക് രക്ഷപ്പെടുവാനായിട്ട് സാധിക്കുന്നത്. ഇപ്പൊ സമ്പത്തും അധികാരവും ഇതൊന്നുമല്ല നമുക്ക് ഉപകാരപ്പെടുന്നത് അല്ലെ. എന്താണോ നമ്മൾ ആത്മാവിന് വേണ്ടി ചെയ്തിട്ടുള്ളത് അതാണ് നമ്മുടെ കൂടെ വരുന്നത് അല്ലെ. ആത്മീയമായിട്ടുള്ള കാര്യം, ഭക്തിയുത സേവനം, അതൊരിക്കലും നമുക്കൊരു നഷ്ടമാകും അല്ലെ. സ്വല്പം അഭ്യസ്യ ധർമ്മസ്യാത്രായതോ മഹതോപയ. ചെയ്യുന്ന ചെറിയ ചെറിയ ഭക്തിയുത സേവനങ്ങളെ പോലും നമ്മളെ മഹാഭയങ്ങളിൽ നിന്നും രക്ഷിക്കും. ഇന്ന് ഇത്ര പണം ഉണ്ടായിരുന്നു എൻ്റെ അടുക്ക, അല്ലെങ്കിൽ ഇന്ന അധികാരം ഉണ്ടായിരുന്നു, ഞാൻ ഇന്ന ആളായിരുന്നു എന്നൊക്കെ പറഞ്ഞത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല അല്ലെ. ആ കാര്യങ്ങളോട് നമ്മൾ കൂടുതൽ അറ്റാച്ച്മെന്റ് ആവുമെങ്കിൽ എന്താണ് സംഭവിക്കുക? നമ്മൾ നേരത്തെ കണ്ടു അല്ലെ, ഭരത മഹാരാജാവൊക്കെ മാനായിട്ട് പിറക്കിയിട്ടല്ലേ. നമുക്ക് അധികാരമുണ്ട്, ആ അധികാരം വിട്ടുകൊടുക്കാനായിട്ട് നമുക്ക് താല്പര്യമില്ലെങ്കിൽ എന്താണ് അടുത്ത ജന്മം അവിടെ എന്തെങ്കിലും ഒരു പല്ലിയോ കൂറയോ മൂട്ടയോ എന്തൊക്കെ ആയിട്ട് അവിടെ ആ ഓഫീസിൽ അല്ലെ. അതുപോലെ പണത്തിനോട് ആർത്തി ഉണ്ടായി കഴിഞ്ഞാൽ എന്താണ് ആ പണം സൂക്ഷിക്കുന്ന ഷെൽഫിൽ എന്തെങ്കിലും ഒരു പാറ്റയോ കുറിയോ ഒക്കെ ആയിട്ട് അവിടെ തന്നെ ഉണ്ടാവും അല്ലെ. അപ്പോ അതുകൊണ്ട് അത് നമുക്ക് ഒന്നും പ്രയോജനം ചെയ്യുന്നില്ല. എന്നാൽ എന്തൊക്കെ ആധ്യാത്മിക കാര്യങ്ങൾ ചെയ്യുന്നോ അത് നമ്മളെ ഇവിടെ നിന്നോ മോചിപ്പിക്കുന്നു, നമ്മളെ ഈ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നൊക്കെ മോചിപ്പിക്കുന്നു. ഇവിടെ പറയുന്നു, ഒരാൾ മറ്റുള്ളവരെ, സമ്പത്തുള്ളവരെ, കൈവശമുള്ളവരെ സമീപിക്കുന്നു, ആ സമ്പത്തുള്ളവർ മരിച്ചതിന് തുല്യം ജീവിക്കുന്നു. ഇത്തരം ആളുകൾ ശുദ്ധവൃക്ഷങ്ങളോടും ലതകളോടും വിഷം നിറഞ്ഞ കിണറുകളോടും ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞു. സമ്പത്തുള്ളവൻ എന്താണ്? മരിച്ചതിന് തുല്യം ജീവിക്കുന്നു എന്ന്. ചില ആൾക്കാരൊക്കെ കാണാം കോടികളൊക്കെ ബാങ്കിലിട്ടിട്ട് പട്ടിണിയൊക്കെ കിടക്കും. അപ്പോ അവസാനം എന്താണ്? ഇതൊക്കെ അവിടെ ബാക്കിയാക്കിയിട്ട് പോകും അല്ലെ. ഇപ്പോ ഉയർന്ന വൈഷ്ണവര് പറയുന്നു, നമ്മൾ മരിക്കുമ്പോൾ എത്രമാത്രം ബാങ്ക് ബാലൻസ് ബാക്കിയുണ്ടോ അത്രയും പൈസക്കുള്ള ജീവിതം നമ്മൾ വെറുതെ വേസ്റ്റ് ആക്കി കളഞ്ഞു എന്നത്. ഇപ്പൊ പറയും നമ്മുടെ മക്കൾക്കൊക്കെ വേണ്ടിയിട്ടല്ലേ സമ്പാദിച്ചത് അല്ലെ. അതാണ് ശ്രീമദ് ഭാഗവതം പറയുന്നത്. നമ്മൾ കഴിഞ്ഞ ജന്മം ചെയ്തിട്ടുള്ള പുണ്യപ്രവൃത്തികളുടെ ഫലമായിട്ടാണ് നമുക്ക് ഈ ജന്മം സമ്പത്ത്, ജ്ഞാനം, സൗന്ദര്യം ഇതൊക്കെ ലഭിക്കുന്നത്. അപ്പോ അദ്ദേഹം കഴിഞ്ഞ ജന്മം പുണ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ജന്മം അദ്ദേഹത്തിന് എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിക്കുവാനുള്ള യോഗ്യതകൾ ഉണ്ടാവും, അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവും. അപ്പോൾ നമ്മള് അവർക്ക് മക്കൾക്കായിട്ട് മാറ്റി വെച്ചിട്ടില്ലെങ്കിൽ അവരൊന്നും ഇല്ലാതായി പോകുന്നില്ല. അവർക്ക് അതിനുള്ള യോഗ്യതകൾ ഉണ്ടെങ്കിൽ, അവർക്ക് കഴിഞ്ഞ ജന്മം അത്രയും പുണ്യങ്ങൾ ചെയ്തിട്ട് തീർച്ചയായിട്ടും അവർക്ക്. അപ്പോ ഒരാൾ മരിക്കുമ്പോൾ ഇത്രയും കോടി അല്ലെങ്കിൽ ഇത്ര ലക്ഷങ്ങൾ ബാങ്ക് ബാലൻസ് ഉണ്ട് എന്നാണ് അവരുടെ അത്രയും കാലത്തെ അധ്വാനവും അവരുടെ ജീവിതമൊക്കെ പാഴായി എന്നാണ് അർത്ഥം. അതുകൊണ്ടാണ് ചൈതന്യ മഹാപ്രഭു ഗോസ്വാമിമാരോടൊക്കെ പറഞ്ഞത്, ശരീരത്തിനുള്ള ആവശ്യങ്ങൾ കുറച്ച്, ശരീരത്തിനും ആത്മാവിനും ഒന്നിച്ചു കൊണ്ടുപോകാനുള്ള അത്രമാത്രം ഭക്ഷിക്കുവാനോ അതിന് ശരീരത്തിന്റെ ആവശ്യങ്ങളെ കുറിച്ച് ചില പ്രഭുപാദർ പറയും, ഒരാൾ ഒരു ദിവസം ഒരു 3 ചപ്പാത്തി 2 ചപ്പാത്തി 3 ചപ്പാത്തി ഒക്കെ തിന്നു. അതിന് വേണ്ടിയിട്ടാണ് കഴുതയെ പോലെ 24 മണിക്കൂർ എന്ന് പറഞ്ഞ പോലെ കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കും. കഴുത അങ്ങനെയാണ്. കഴുത അലക്കുകാരന്റെ ഭാണ്ഡം ചുമന്നുകൊണ്ട് ഇങ്ങനെ നടത്തിയിരിക്കും അല്ലെ. ആ കഴുതക്കറിയില്ല എവിടെ പോയാലും പുല്ല് ലഭിക്കും. ഈ കഴുത ഈ ഭാണ്ഡമൊക്കെ ചുമന്നാൽ എന്താണ്, അലക്കുകാരൻ കുറച്ച് പുല്ല് കൊടുക്കും അല്ലെ, അത് കഴിക്കും. എന്നാൽ എവിടെ പോയാലും പുല്ല് ലഭിക്കും എന്നുള്ള കാര്യം കഴുതക്കറിയില്ല അല്ലെ. അതുപോലെ ശ്രേഷ്ഠമായിട്ടുള്ള ഈ മനുഷ്യജന്മം ആഹാരം, നിദ്ര, ഭയം, മൈഥുനം ഇവയ്ക്കായിട്ട് മാറ്റി വെക്കുന്നവര് യഥാർത്ഥത്തില് വിഡ്ഢികളാണ്. അതുപോലെ സമ്പത്തുകള്
മറ്റുള്ള ഭക്തിത സേവനങ്ങൾക്കൊന്നും ഉപയോഗിക്കാതെ അവര് പോലും ഉപയോഗിക്കാതെ അവരെന്താണ് ചത്തതിന് മരിച്ചതിന് തുല്യം ജീവിക്കുന്നു എന്ന് പറഞ്ഞു. അത്തരം ആളുകളെ വൃക്ഷങ്ങളോടും ലതകളോടും വിഷം നിറഞ്ഞ കിണറുകളോടും വിഷം നിറഞ്ഞ കിണറിലെ വെള്ളം ആരും കുടിക്കില്ല. അതുപോലെ അവന്റെ സമ്പത്ത് ഒന്നിനും ഉപകാരപ്പെടുന്നില്ല. ഒരു ഭാഗത്ത് പറഞ്ഞു, മുൻ ജീവിതങ്ങളിൽ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമായി ഈ ജന്മത്തിൽ ആർജിക്കുന്ന സ്വത്തുകളും ധനവും ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടി ദുരുപയോഗം ചെയ്യരുത്. ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടി അവ ഉപയോഗിക്കുന്നത് വിഷവൃക്ഷത്തിന്റെ ഫലം ആസ്വദിക്കുന്നതിന് തുല്യമാണ്. അത്തരം പ്രവൃത്തികൾ ബദ്ധാത്മാവിനെ ഈ ജീവിതത്തിലോ അടുത്ത ജീവിതത്തിലോ എന്തെങ്കിലും വിധത്തിൽ സഹായിക്കില്ല. എങ്കിലും ഒരുവൻ തന്റെ സ്വത്തുക്കൾ ശരിയായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മാർഗനിർദ്ദേശം അനുസരിച്ച് ഭഗവാന്റെ സേവനത്തിന് വേണ്ടി വിനിയോഗിക്കുന്ന പക്ഷം അവൻ ഈ ജീവിതത്തിലും അടുത്ത ജീവിതത്തിലും സന്തോഷം നേടും. അങ്ങനെ ചെയ്യാത്ത പക്ഷം അവൻ വിലക്കപ്പെട്ട കനി ഭക്ഷിക്കുകയും അവന്റെ പറുദീസ നഷ്ടപ്പെടുകയും ചെയ്യും. അതിനാൽ ഒരുവൻ അവന്റെ സ്വത്തുക്കളെല്ലാം ശ്രീകൃഷ്ണ ഭഗവാന് സമർപ്പിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇപ്പോ പ്രഭാതർ പറഞ്ഞ എന്താണ്? ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മാർഗനിർദ്ദേശം അനുസരിച്ചിട്ട് ജീവിക്കുക. അവന്റെ സമ്പത്തൊക്കെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നതിനായിട്ട് ചെലവാക്കുക. പ്രഭുപാദരി ആ ഫോർഡ് കമ്പനിയുടെ ചെയർമാനെ കണ്ട് ഒരവസരത്തില് അദ്ദേഹത്തിന്റെ എന്താ പറയാ, അദ്ദേഹത്തിനോട് പറയുകയുണ്ടായി, നിന്റെ പിതാവിനെ പോലെ നീ ഒരു ബിസിനസ്സുകാരനായിട്ട് അറിയപ്പെടരുത്, നീ ഒരു ഭഗവാന്റെ ഭക്തനായിട്ട് അറിയപ്പെടണം. നിന്റെ സമ്പത്ത് ഭഗവാന്റെ ക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്നതിനായിട്ട് നീ ഉപയോഗിക്കണമെന്ന് പറയും. നീ ഭഗവാന്റെ പരിശുദ്ധ ഭക്തൻ എന്ന പേരിൽ അറിയപ്പെടണം എന്ന് പറയും. അപ്പോ അദ്ദേഹത്തിന്റെ സമ്പത്ത് ഭഗവാന് വേണ്ടി വലിയൊരു ക്ഷേത്രം നിർമ്മിക്കുവാനായിട്ട് ഉപയോഗിക്കുന്നത്. മായാപൂരിൽ TOVP ടെമ്പിൾ അല്ലെ, എത്രയോ കോടികൾ അദ്ദേഹം, അംബരീഷ് ദാസ് പ്രഭുജി, ആൽഫ്രഡ് ഫോർഡ് എന്ന് പറയുന്നത് ഫോർഡ് കമ്പനിയുടെ ഉടമയാണ്. അദ്ദേഹത്തിന്റെ ധനം എന്താണ്? ഭഗവാന് വേണ്ടിയിട്ട് വലിയൊരു ക്ഷേത്രം നിർമ്മിക്കുവാൻ ഉപയോഗിച്ചു. വലിയ കോടീശ്വരന്മാരെയൊക്കെ ഇവിടെ കാണാം. ഇന്ത്യയിൽ തന്നെ ധാരാളം കോടീശ്വരന്മാർ. അദ്ദേഹം വിദേശത്തുള്ള ഭക്തനാണ്. അപ്പോ ഇന്ത്യയിൽ തന്നെ കോടീശ്വരന്മാരായിട്ടുള്ള ആൾക്കാരൊക്കെ കാണാം അല്ലെ. അവരെന്താണ്? അവർക്ക് സ്വന്തമായിട്ട് ഇന്ദ്രിയാസ്വാദനം ചെയ്യാനായിട്ട്, അവർക്ക് സുഖിക്കുവാനായിട്ട് ജനങ്ങളെയൊക്കെ കൊള്ളയടിച്ചിട്ട് ആ പണം കൊണ്ട് എന്താണ് അവർ വലിയ കൊട്ടാരങ്ങൾ നിർമ്മിക്കും. അതുകൊണ്ട് അവര് സുഖിക്കുന്നു അല്ലെ. അപ്പോ അത് രണ്ടും തമ്മിൽ വ്യത്യാസം അല്ലെ. എല്ലാറ്റിന്റെയും പരമ ആസ്വാദകൻ ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാന് വലിയൊരു ക്ഷേത്രം നിർമ്മിക്കുന്നു. മറ്റേ വ്യക്തി എന്താണ് പറയുന്നത്? കർമ്മിയായിട്ട് വ്യക്തി എന്ത് ചെയ്യുന്നത്? അദ്ദേഹത്തിന് സ്വയം ആസ്വദിക്കുവാനായിട്ട് വലിയ കൊട്ടാരം നിർമ്മിക്കുന്നു. അതിലെല്ലാ സൗകര്യങ്ങളും വീട്ടിന്റെ ഉള്ളിൽ തന്നെ, എന്താ പറയാ, കൊട്ടാരത്തിന്റെ ഉള്ളിൽ തന്നെ കാർ പാർക്കിങ്ങും എല്ലാ സൗകര്യങ്ങളും ആക്കിയിട്ട് എന്താണ് അവരത് എൻജോയ് ചെയ്യും അല്ലെ. യഥാർത്ഥത്തിൽ ഇതിന്റെയൊക്കെ യഥാർത്ഥ ആസ്വാദകൻ ഭഗവാനാണെന്നുള്ള കാര്യം മറന്നുപോയി. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ അവർ ഈ സമ്പത്തിനെ കുറിച്ച് തന്നെ ഓർത്തിട്ട് അടുത്ത ജന്മം എന്തെങ്കിലും കുറയോ പാറ്റയോ ഒക്കെ ആവും, ഏതെങ്കിലും ലോക്കറിലോ അല്ലെ എവിടെയെങ്കിലും. അപ്പോ എന്നാൽ ഭഗവാൻ ആരാണോ ക്ഷേത്രം നിർമ്മിക്കുന്നത് അവർക്ക് ഭഗവാൻ വൈകുണ്ഠത്തില് ഗോലോക വൃന്ദാവനത്തിൽ അവർക്കായിട്ട് സ്വർണം കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള കൊട്ടാരങ്ങൾ നിർമ്മിക്കുന്നു. ചിന്താമണി സത്മസ് കൽപുഷ്, ചിന്താമണി രത്നങ്ങൾ കൊണ്ടുള്ള കൊട്ടാരങ്ങളാണ് ഇവിടെ. ഇപ്പൊ ഭഗവാനെ ക്ഷേത്രം നിർമ്മിക്കുന്നവർക്ക് എന്താണ്? ഭഗവാൻ ഇവിടെ നമ്മൾ ഭഗവാന് ക്ഷേത്രം നിർമ്മിക്കാൻ സഹായിക്കും. ഭഗവാൻ അവിടെ നമുക്ക് വസിക്കുവാനായിട്ട് കൊട്ടാരങ്ങള് അല്ലെ. ഭഗവാന് കൊട്ടാരങ്ങൾ ഉണ്ടാക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല അല്ലെ. ദ്വാരകയില് 16,108 കൊട്ടാരങ്ങൾ ഉണ്ടാക്കിയ 16,108 രാജ്ഞിമാർക്കായിട്ട് ഇപ്പൊ ഭഗവാന് സാധിക്കാതെ. അപ്പോ ഇവിടെ പറയുന്നു, അപ്പൊ യഥാർത്ഥത്തിൽ ഈ ധനമൊക്കെ ആരുടേതാണ്? ഭഗവാന്റേതാണ്. ഭഗവാൻ നമ്മുടെ സുഹൃത്തും അഭ്യുതകാംക്ഷി ആയതുകൊണ്ട് നമുക്ക് ഇതൊക്കെ ഉപയോഗിക്കുവാനായിട്ട് ഭഗവാൻ നൽകിയിട്ടുള്ളതാണ് അല്ലെ. അപ്പോ ലക്ഷ്മി എന്ന് പറയുന്നത് ഭഗവാന്റെ സേവനത്തിനായിട്ടുള്ളതാണ്. അപ്പോ യഥാർത്ഥത്തില് അപ്പോൾ മാത്രമേ അതിന്റെ യഥാർത്ഥ പ്രയോജനം ലഭിക്കുകയുള്ളൂ. നമുക്ക്
ആസ്വദിക്കുവാനല്ല, ഭഗവാൻ ആസ്വദിക്കാനായിട്ടുള്ളതാണ് ഈ പണമൊക്കെ. പ്രഭുപാദർ പറയുന്നു, അപ്പോ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മാർഗനിർദ്ദേശം അനുസരിച്ച് ഭഗവാന്റെ സേവനത്തിന് വേണ്ടി വിനിയോഗിക്കുന്ന പക്ഷം ഈ ജീവിതത്തിലും അടുത്ത ജീവിതത്തിലും സന്തോഷം നേടും. അങ്ങനെ ചെയ്യാത്ത പക്ഷം അവൻ വിലക്കപ്പെട്ട കനി ഭക്ഷിക്കുകയും അവിടെ അവന്റെ പർദീസ് നഷ്ടപ്പെടുകയും അതിനാൽ ഒരുവൻ അവന്റെ സ്വത്തുക്കളെല്ലാം ശ്രീകൃഷ്ണ ഭഗവാനെ സമർപ്പിക്കണമെന്ന് അദ്ദേഹം പറയും. അല്ലെ, ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞു, നീ ചെയ്യുന്നതെല്ലാം എനിക്കായി സമർപ്പിച്ചുകൊണ്ട് ചെയ്യാൻ. നീ എന്ത് നിവേദിക്കുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ശരികൾ അനുഷ്ഠിക്കുന്നുവോ, ഇതൊക്കെ എനിക്കായി സമർപ്പിച്ചുകൊണ്ട് ചെയ്യാനായിട്ട് ഭഗവാൻ പറയും. ഒരുവൻ കൃഷ്ണാബോധത്തിലാകുന്ന വർഷം അവൻ കഴിഞ്ഞ ജീവിതത്തിൽ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമായി നേടുന്ന ഭൗതിക ഐശ്വര്യങ്ങളും സമ്പത്തുകളും ഈ ജന്മത്തിലും അടുത്ത ജന്മത്തിലും പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ കഴിയും. ഒരുവൻ അവനെ ആവശ്യമായതിലധികം സമ്പാദിക്കുവാൻ ശ്രമിക്കരുത്. ആവശ്യത്തിലധികം നേടിയാൽ അധികമുള്ളത് മുഴുവൻ ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ചെലവഴിക്കണം. അത് ബദ്ധാത്മാവിനെയും ലോകത്തെയും കൃഷ്ണനെയും സന്തോഷിക്കും. ജീവിതത്തിന്റെ ലക്ഷ്യവും ഇത് തന്നെയാണ്. പതിമൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ചില സന്ദർഭങ്ങളിൽ ബദ്ധാത്മാവ് ഭൗതിക ലോകമാവുന്ന വനത്തിലെ ദുഃഖം ശമിപ്പിക്കുവാൻ നാസ്തികരിൽ നിന്നും വില കുറഞ്ഞ അനുഗ്രഹങ്ങൾ സ്വീകരിക്കും. അവരുടെ സമ്പർക്കത്തിൽ അവന് എല്ലാ ബുദ്ധിയും നഷ്ടപ്പെടുന്നു. ചൂട് ശമിപ്പിക്കാൻ തീരെ ആഴമില്ലാത്ത ഒരു നദിയിലേക്ക് ചാടുന്നത് തുല്യമാണ്. അതിന്റെ ഫലമായി നദിയുടെ അടിത്തട്ടിലിടിച്ച് അവന്റെ ശിരസിൽ മുറിവുകൾ അവൻ ശമിക്കുന്നുമില്ല. മുറിവുകൾ വേദനയും അങ്ങനെ രണ്ടു വിധത്തിലും അവൻ ദുരിതവന്. തെറ്റായി നയിക്കപ്പെടുന്ന ബദ്ധാത്മാവ് വേദതത്വങ്ങൾക്കെതിരെ പ്രഭാഷണം നടത്തുന്ന സന്യാസിമാരെന്നും സ്വാമിമാരെ പറയപ്പെടുന്നവരെയും അവരിൽ നിന്നും ഇപ്പോഴോ ഭാവിയിലോ ഒരു പ്രയോജനവും ലഭിക്കുന്നില്ല. ഇതാണ് ബദ്ധാത്മാക്കള് ഇവിടുന്ന് സന്തോഷമായിട്ട് ജീവിക്കുവാനായിട്ട് പല വ്യാജ സ്വാമിമാരെയും സന്യാസിമാരൊക്കെ ശരണം പ്രാപിക്കുന്നു. അവർക്ക് സ്വയം രക്ഷപ്പെട്ടു പോകാൻ ഇവിടുന്ന് കഴിയില്ല, അല്ലെ? പിന്നെയല്ലേ ഇവിടെ അവരെ സമീപിക്കുന്നവരെ രക്ഷപ്പെടുത്തുവാനായിട്ട് അവരതുകൊണ്ട് ഒരിക്കലും രക്ഷപ്പെടുന്നില്ല എന്ന് പറയും. ഉദാഹരണമായിട്ട് എന്താ പറയുന്നത്, നല്ല ചൂടായിട്ട് ഒരു നദിയിലേക്ക് എടുത്തു ചാടുന്നു. എന്നാൽ നദിയിൽ അല്പം മാത്രമേ ജലമുള്ളൂ. അപ്പോഴെന്താ സംഭവിക്കുക? അത് അവന്റെ തല ആ നദിയിൽ അടിച്ചിട്ട് മുറിയുകയും ചെയ്യുന്നു, ചൂട് ശമിക്കുകയില്ല. അതുപോലെയാണ് നമ്മുടെ ജീവിതം വെറുതെ പാഴായി പോകുന്നു. ഓരോരോ ആൾക്കാരുടെയും ധാരാളം കലികത്തിൽ ധാരാളം കപട ഗുരുക്കന്മാരെയും സ്വാമിമാരെയൊക്കെ കാണാം. ഞാൻ ഇന്ന കാര്യം ചെയ്ത ഇന്ന് ചെയ്യാം, അല്ലെ? എന്താണ് അവരുടെയൊക്കെ ലക്ഷ്യം? എന്താണ്? ഒരാളുടെ പണവും സ്വർണവും മറ്റുമൊക്കെ അടിച്ചു മാറ്റുക. അതിലപ്പുറം വേറെ അവർക്ക് പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നും. എന്നാൽ കൃഷ്ണാബോധം അങ്ങനെയല്ല, അല്ലെ? കൃഷ്ണാബോധം നമുക്ക് എന്നേക്കുമായിട്ട് ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകാനായിട്ട് വഴിയാണ് പ്രഭുപാദർ പറഞ്ഞത്. അതിന് നിങ്ങളോട് ഒന്നും ആവശ്യപ്പെടുന്നൊന്നുമില്ല, അല്ലെ? ഇപ്പോ പ്രഭുപാദരുടെ പറയുന്നു, വഞ്ചകർ എപ്പോഴും ആത്മസാക്ഷാത്കാരത്തിന് അവരുടേതായ പാതനിർദ്ദേശിക്കുന്നു. ബദ്ധാത്മാവ് എന്തെങ്കിലും ഭൗതിക പ്രയോജനത്തിനായി വ്യാജസ്വാമിമാരുടെയും യോഗികളുടെയും വില കുറഞ്ഞ അനുഗ്രഹം തേടി സമീപിക്കും. പക്ഷെ അവന് ആധ്യാത്മികമായോ ഭൗതികമായോ അവരിൽ നിന്ന് യാതൊരു പ്രയോജനവും ലഭിക്കുന്നില്ല. കലിയുടെ യുഗത്തിൽ മായാജാലങ്ങളും ചപ്പടി വിദ്യകളും പ്രകടിപ്പിക്കുന്ന ധാരാളം ചതിയന്മാരുണ്ട്. അനുയായികളെ അമ്പരപ്പിക്കുന്നതിന് അവർ അന്തരീക്ഷത്തിൽ നിന്ന് സ്വർണം വരെ സൃഷ്ടിക്കുന്നു. അനുയായികൾ അവരെ ദൈവമായി അംഗീകരിക്കുകയും ചെയ്യുന്നു. ഇത്തരം വഞ്ചനകൾ കലിയുഗത്തിൽ പ്രബലമാണ്. വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ യഥാർത്ഥ ഗുരുവിനെ താഴെ പറയും പോലെ ചിത്രീകരിച്ചു. അതാണ് പ്രഭാതരെ പറയുന്നു. ഈ കലിയുഗത്തിൽ ധാരാളം ആൾക്കാരെ കാണാം. അവരൊക്കെ പലതരത്തിലുള്ള ചപ്പടി വിദ്യകളും കാണിച്ചിട്ട് ആൾക്കാരെ അമ്പരപ്പിക്കുന്നു. അപ്പോഴെന്താണ്? അവര് ദൈവമായിട്ട് എല്ലാവരും അംഗീകരിക്കും. അപ്പോ അതുകൊണ്ട് ഒരു ഗുരുവിനെ സ്വീകരിക്കുമ്പോൾ നമ്മള് ശരിയായ രീതിയിൽ അവരെ നോക്കിയിട്ട് വേണം സ്വീകരിക്കുവാൻ. ഗുരു, സാധു, ശാസ്ത്രം, ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണോ ഈ ഗുരു പറയുന്നത്? അല്ലെ? പലരും അങ്ങനെയല്ല. പലരും അവരുടെ അഭിപ്രായങ്ങൾ പറയും. ചില ആൾക്കാരൊക്കെ വലിയ ലക്ഷക്കണക്കിന് അനുയായികളൊക്കെയുള്ള കലിയുഗത്തിൽ കപട ഗുരുക്കന്മാരെയൊക്കെ കാണാം. അവര് പറയുന്നത് ഇപ്പോഴും ദ്വാപര യുഗമാണ്,
ശിവനാണ് ഭഗവാൻ എന്നൊക്കെ പറഞ്ഞു. നമ്മൾ ഭാഗവതം പഠിച്ചു അല്ലെ? രുദ്രഗീതം ഭഗവാനെ സ്തുതിക്കുന്നു മഹാദേവൻ. ഭഗവാന്റെ നാമം സദാസമയം ജപിക്കുന്നു മഹാദേവൻ. അപ്പൊ ഇവരൊക്കെ പറയുന്നതിന് എന്തെങ്കിലും ഒരു അടിസ്ഥാനം വേണം. ദ്വാപരയുഗമാണെന്ന് പറയും, ശാസ്ത്രപ്രകാരം കലിയുഗമാണ് ഇപ്പോഴും അല്ലെ? അപ്പൊ അവരുടേതായിട്ടുള്ള ഊഹാപോഹങ്ങൾ വെച്ചിട്ട് ജനങ്ങളെ കബളിപ്പിക്കുന്നു. അത് കേട്ടിട്ട് കുറെ ആൾക്കാർ അതിനെ പിന്താങ്ങാൻ നല്ല റോക്ക് മ്യൂസിക് ഒക്കെ വെച്ചിട്ട് ഡാൻസ് ഒക്കെ കളിക്കും പല സമയങ്ങളിൽ, ജന്മാഷ്ടമി പോലുള്ള സമയങ്ങൾ. എന്നാൽ ഭക്തന്മാരെന്താണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് നിർത്തിച്ചു. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർ ഇന്നും ഉണ്ട് ധാരാളം. അവരെയൊക്കെ ശരണം പ്രാപിച്ചിട്ട് കുറെ ആൾക്കാർ അവർ സ്വയം രക്ഷപ്പെടില്ല അല്ലെ? നാമാപരാധങ്ങളൊക്കെ പറയുന്നു. ബ്രഹ്മാവിന്റെയും ശിവന്റെയും നാമങ്ങൾ വിഷ്ണുവിന്റെ നാമങ്ങൾ തുല്യമായിട്ടോ സ്വതന്ത്രമായിട്ടോ കരുതുന്നത് നാമാപരാധങ്ങൾ. അപ്പോ ബ്രഹ്മാവിനെയും മഹാദേവനെയൊക്കെ ഭഗവാനായിട്ട് കരുതുന്നത് തന്നെ തെറ്റാണ്. അവരുടെ നാമങ്ങൾ തുല്യമായിട്ട് തെറ്റാണ്. അപ്പൊ എന്താ ചെയ്യുന്നത്? അവർ സ്വയം വിഡ്ഢിയാവുന്നു, അതുപോലെ ജനങ്ങളെയൊക്കെ വിഡ്ഢിയാക്കുന്നു. ഇപ്പോഴ് ദ്വാപരയുഗമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. ഇപ്പോഴ് ശിവനാണ് ഈശ്വരൻ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ധാരാളം ആൾക്കാർ, പല ആൾക്കാരും പലതരത്തിലും പ്രചരിപ്പിക്കുന്നു. ഓരോരോ ആൾക്കാർ അവർക്ക് ഇഷ്ടമുള്ള ദേവീദേവന്മാരുടെ പേരുകൾ വർത്തി അവരാണ് യഥാർത്ഥത്തിൽ. എന്നാൽ ഇവരൊക്കെ ഭഗവാന്റെ സേവകർ മാത്രം. ഏകലേ ഈശ്വര കൃഷ്ണ ആരസഭ വിദ്യ. ഒരേ ഒരു ഈശ്വരൻ മാത്രമേ ഉള്ളൂ. അതാരാണ്? കൃഷ്ണനാണ്. മറ്റുള്ളവരൊക്കെ അവരുടെ സേവകരാണ്. അപ്പൊ അവര് പറയുന്നതിന് യാതൊരു ശാസ്ത്രീയ അടിസ്ഥാനം ഒന്നും ഉണ്ടാവും, ശാസ്ത്രങ്ങളൊന്നും അടിസ്ഥാനപ്പെടുത്തിയില്ല. അപ്പൊ പ്രഭുപാദരോട് പറയുന്നത്, നമ്മളൊരു ഗുരുവിനെ തെരഞ്ഞെടുക്കുമ്പോൾ ശരിയായ പരമ്പരയിൽ നിന്നുള്ളവരായിരിക്കണം. അവർ പറയുന്ന ശാസ്ത്രത്തിലുള്ള കാര്യങ്ങൾ തന്നെ ആയിരിക്കണം. അവരാ ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ള വാക്കുകൾ തന്നെ ആയിരിക്കണം അവര് പറയുന്നത്. സന്ദേശം ഒരിക്കലും മാറുന്നില്ല. ആ പരമ്പര അതാണ് അതിന്റെ പ്രത്യേകത. ഭഗവാൻ എന്താണോ ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തിട്ടുള്ളത് അത് തന്നെയാണ് ആ ബ്രഹ്മമധ്വ ഗൗഡീയ സമ്പ്രദായം, ആ പരമ്പര. അതിലുള്ള 32ാമത്തെ ആചാര്യനാണ് ചില പ്രഭുപാദർ അല്ലെ? പ്രഭുപാദരുടെ ഗ്രന്ഥങ്ങൾ വായിച്ചാൽ പ്രഭുപാദർ ഞാൻ പറയുന്നു, ഞാൻ ഇങ്ങനെ പറയുന്നു എന്നേ നമുക്ക് എവിടെയും കാണാൻ സാധിക്കില്ല. ഇവിടെ പറയുന്നു ചില വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ ഇങ്ങനെ പറയുന്നു അല്ലെ? ചില മധ്വാചാര്യർ ഇങ്ങനെ പറയുന്നു, ബ്രഹ്മാവ് ഇങ്ങനെ പറയുന്നു, മഹാദേവൻ ഇങ്ങനെ പറയുന്നു, അങ്ങനെ നാരദർ ഇങ്ങനെ പറയുന്നു. അപ്പോ ആ പരമ്പരയിലുള്ള ആൾക്കാർ പറഞ്ഞിട്ടുള്ള ഭഗവാൻ പറഞ്ഞിട്ടുള്ളതും അത് കൂടുതൽ കൂടുതൽ വിശദീകരിച്ച് പറയാനായിട്ട് ഭഗവാൻ തന്നെ നാരദരോട് പറഞ്ഞിട്ടുണ്ട് അല്ലെ? അത് പ്രകാരം ആചാര്യന്മാരൊക്കെ അത് കൂടുതൽ നമുക്ക് ബദ്ധാത്മാവൾക്ക് വിശദമാക്കി തരുന്നു. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ പ്രഭുപാദർ ഇതിന്റെ ഭാവാർത്ഥത്തിലായിട്ട് പ്രഭുപാദർ ചേർക്കാൻ, അല്ലാതെ എന്റെ അഭിപ്രായം ഇതാണെന്ന് പറഞ്ഞിട്ട് പ്രഭുപാദർ എവിടെ എഴുതിയിട്ടില്ല അല്ലെ? അപ്പോ എന്നാൽ മായാവാദികളുടെയൊക്കെ ഗ്രന്ഥങ്ങൾ എന്താണ്? അവരുടെ അഭിപ്രായങ്ങളാണ് അതിന് മുഴുവനായിട്ടും കുത്തി നിറച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഒരാൾക്കും ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കാറ്. മായാവാദി കൃഷ്ണാപരാധി. ഇപ്പൊ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ പറയുന്നത് നമ്മളൊരു യഥാർത്ഥ ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കുവാനായിട്ട് പറയുന്നു. ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് കാട്ടുതീ പോലെയാണെന്ന് പറയുന്നു. കാട്ടുതീ ഒരു ഫയർ എഞ്ചിൻ കൊണ്ടൊന്നും കാട്ടുതീ അണക്കാനായിട്ട് സാധിക്കില്ല അല്ലെ? കാട്ടുതീ ആരും കൊളുത്തുന്നതല്ല, തനിയെ ഉണ്ടാവുന്ന അല്ലെ? ഇവിടെയൊക്കെ കുറവാണ് അല്ലെ? വിദേശ രാജ്യങ്ങളിലൊക്കെ കാട്ടുതീ 5 മാസം 6 മാസം 1 വർഷം വരെയൊക്കെ കാട്ടുതീ ഇങ്ങനെ കത്തിക്കൊണ്ടേയിരിക്കുന്നു പറയുന്നു. അവിടെയുള്ള വൃക്ഷങ്ങളും മൃഗങ്ങളും മറ്റുള്ള പക്ഷികളും എല്ലാം ആ കാട്ടുതീയില് വെന്ത് ചാമ്പലാവുമെന്ന് പറയും. അപ്പോ ഈ കാട്ടുതീ അണക്കാൻ എന്താണ്? മഴ കൊണ്ട് മാത്രമേ സാധിക്കൂ അല്ലെ? ചെറിയ ഫയർ എഞ്ചിൻ വെച്ചിട്ടൊന്നും ഈ കാട്ടുതീ അണക്കാനായിട്ട് സാധിക്കില്ല എന്ന് പറയും. അപ്പൊ എന്താ പറയുന്നത്? ഈ ഭൗതിക ലോകത്തിലെ ജീവിതം ശരിക്കും ജ്വലിക്കുന്ന ഒരു കാനനാഗ്നി പോലെയാണ്. ആരും വനത്തിൽ തീ വെക്കുന്നില്ല, എന്നിട്ടും തീ തനിയെ ഉണ്ടാകുന്നു. അതുപോലെ ഭൗതിക ലോകത്തിൽ സന്തുഷ്ടരായിരിക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നതെങ്കിലും ദുഃഖാവസ്ഥകൾ തനിയെ അധികരിക്കുന്നു. ചിലപ്പോൾ കാട്ടുതീയിൽ അകപ്പെട്ടു പോകുന്ന ഒരുവൻ ഭൗതിക സ്വയം അപലപിക്കുമെങ്കിലും സ്വന്തം ശരീരസങ്കല്പം മൂലം കുരുക്കുകളിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ കഴിയാതെ അവൻ അധികം ക്ലേശങ്ങൾ അനുഭവിക്കുന്നു. അപ്പൊ ഇതിൽ നിന്നും രക്ഷപ്പെടുത്തുവാൻ ആർക്കേ കഴിയുള്ളൂ? ഒരു ആധ്യാത്മിക ഗുരുവിന് മാത്രമേ സാധിക്കുള്ളൂ എന്ന് പറയുന്നു. അങ്ങനെയുള്ള ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കുവാനായിട്ട് പറയുന്നു. പ്രഭുപാദർ പറയുന്നു സ്വർണം, നേരത്തെ പറഞ്ഞു സ്വർണം കൊടുക്കുന്ന ആൾക്കാരൊക്കെ അല്ലെ? ഇവിടെ പറഞ്ഞു
ഒരുവൻ ഭൗതിക അസ്തിത്വത്തിന് വേണ്ടിയുള്ള സമരമാകുന്ന അഗ്നി ശമിപ്പിക്കുവാൻ കഴിവുള്ള ഒരു ഗുരുവിനെ സമീപിക്കണം. ജനങ്ങൾ ചതിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നതിനാൽ തന്ത്രങ്ങൾ കാട്ടുന്ന സ്വാമിമാരുടെ അടുത്തേക്ക്. പക്ഷെ തന്ത്രങ്ങൾ ഭൗതിക ജീവിതത്തിലെ ദുഃഖങ്ങൾ ശമിപ്പിക്കുകയില്ല. ദൈവമാകുന്നുള്ള മാനദണ്ഡം ശൂന്യതയിൽ നിന്നും സ്വർണം സൃഷ്ടിക്കലാണെങ്കിൽ എണ്ണമറ്റ ടൺ കണക്കിന് സ്വർണമുള്ള സമഗ്ര ലോകത്തിന്റെ ഉടമയായ കൃഷ്ണനെ എന്തുകൊണ്ട് കൂടാ? മുമ്പേ സൂചിപ്പിച്ചിട്ടുള്ള സ്വർണത്തിന്റെ നിറം ഒരു ജലപിശാചിന്റെ അല്ലെങ്കിൽ ഒരു മഞ്ഞ മരത്തിന്റെ നിറത്തോട് താരതമ്യപ്പെടുത്തും. പ്രഭാതർ പറയുന്നു, അല്പം സ്വർണം എടുക്കുന്ന ഒരാളെ നിങ്ങൾ ഭഗവാനായിട്ട് കരുതുന്നുണ്ടെങ്കിൽ എല്ലാ സ്വർണത്തിന്റെ ഉടമയായിട്ടുള്ള കൃഷ്ണനെ എന്തുകൊണ്ട് നിങ്ങൾക്ക് ദൈവമായിട്ട് ഭഗവാനായിട്ട് കണ്ടുകൂടാ? ബ്രഹ്മസംഹിതയിൽ എന്താ പറയുന്നത്? ചിന്താമണി പ്രകരസത്മസു കൽപവൃഷാലശാവൃതേഷു സുരഭീരഭിപാലയന്തം ലക്ഷ്മി സഹസ്രശത സംഭ്രമ സേവ്യമാനം ഗോവിന്ദമാദി പുരുഷം തമഹം. ചിന്താമണി കൊട്ടാരങ്ങളാണ് അവിടെ ഉള്ളത്. കൽപ്പവൃക്ഷം, ഈ മാജിക് കാണിക്കുന്ന ആൾക്കാർ, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ എന്താണ്, അല്പം സ്വർണം എടുത്തിട്ട് കാണിക്കുന്നു. എന്നാൽ കൽപ്പവൃക്ഷത്തിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? സ്വർണം വേണോ, പണം വേണോ, ഫ്രൂട്ട്സ് വേണോ, ഏത് തരം ഫ്രൂട്ട്സ് വേണോ, എല്ലാം ലഭിക്കും. എന്താഗ്രഹിക്കുന്നോ അതൊക്കെ ലഭിക്കുന്ന കൽപ്പവൃക്ഷങ്ങൾ ഭഗവാൻ ഇരിക്കും. അതുപോലെ ചിന്താമണിക്കല്ലുകൾ കൊണ്ട്, സ്വർണത്തിനേക്കാളും അമൂല്യമായിട്ടുള്ള ആ കല്ലുകൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ് ഭഗവാന്റെ കൊട്ടാരങ്ങള്, ഗോലോക വൃന്ദാവനത്തിലുള്ള. അപ്പോ ഇതൊക്കെയുള്ള ആളെ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഭഗവാനായിട്ട് അംഗീകരിച്ചുകൂടാ? അല്പം സ്വർണം എടുക്കുന്ന ആളെ നിങ്ങൾ പറയുന്നു ഭഗവാനാണ്, അല്ലെ? എന്നാൽ എല്ലാ സ്വർണത്തിന്റെയും ഉടമയായിരിക്കുന്ന ആ കൃഷ്ണനെ എന്തുകൊണ്ട് ഭഗവാനായിട്ട് നിങ്ങൾക്ക് അംഗീകരിച്ചുകൂടാ എന്ന് പ്രഭുപാദർ ചോദിക്കുന്നു. സമഗ്ര ലോകത്തിന്റെയും എണ്ണമറ്റ ടൺ കണക്കിന് സ്വർണമുള്ള സമഗ്ര ലോകത്തിന്റെയും ഉടമയായ കൃഷ്ണനെ എന്തുകൊണ്ട് അംഗീകരിച്ചുകൂടെ? ഇപ്പോ നമുക്കറിയാം, ഇവിടെ ദൂരെയൊന്നും പോകണ്ട, നമ്മുടെ അനന്തപത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ, അല്ലെ, അവിടെയുള്ള പത്മനാഭ സ്വാമിയുടെ ആഭരണങ്ങളും മറ്റുള്ളതൊക്കെ ആൾക്കാർ, എന്താ പറയാ, സർക്കാരൊക്കെ അതിന്റെ കണക്കുകൾ നോക്കാനൊക്കെ തുറക്കുകയുണ്ടായി, നിലവറയൊക്കെ, അല്ലെ. ഇതൊക്കെ കണ്ടിട്ട് രാഷ്ട്രീയക്കാരൊക്കെ ബോധം കിട്ടു എന്ന് പറയുന്നത്. അത്രയും ടൺ കണക്കിന് സ്വർണങ്ങൾ, അല്ലെ. ഇതൊക്കെ എന്താണ്? ഭഗവാന്റെ ഒരു ചെറിയൊരു ക്ഷേത്രത്തിലുള്ള നിധിശേഖരമാണ്, അല്ലെ. അപ്പൊ ഇതിന്റെ ഒക്കെ ഉടമയായിരിക്കുന്ന ഭഗവാന് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് കൃഷ്ണൻ എന്തുകൊണ്ടാണ് ഭഗവാനായിട്ട് അംഗീകരിച്ചുകൂടാതെ പ്രഭുപാദർ പറയുന്നു, മഞ്ഞ മരത്തിന്റെ നിരത്തോട് താരം. അതുകൊണ്ട് ഒരുവൻ സ്വർണോത്പാദകരായ ഗുരുക്കന്മാരാൽ വശീകരിക്കപ്പെടാതെ ജഡഭരതനെ പോലുള്ള ഒരു ഭക്തനെ ആത്മാർത്ഥമായി സമീപിക്കണം. ജഡഭരതൻ രഘുഗണ രാജാവിനെ നന്നയെ ഉപദേശിച്ചതിനാൽ രാജാവിനെ ശരീരസങ്കല്പത്തിൽ നിന്ന് മുക്തനാകാൻ കഴിയും. ഒരു വ്യാജഗുരുവിനെ സ്വീകരിച്ചാൽ ഒരുവനും സന്തോഷം കണ്ടെത്താൻ കഴിയില്ല. അപ്പോ നമുക്ക് ഈ ഭൗതിക ലോകത്തിന് രക്ഷപ്പെട്ടു പോവാനായിട്ട് ശരിയായ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു ഗുരുവിനെയാണ് നമ്മൾ സമീപിക്കേണ്ടത്. അല്ലാതെ നമുക്ക് അല്പം സ്വർണം തന്നത് കൊണ്ടോ, അല്ലെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞു, സ്വർണമാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം, 4 കാര്യങ്ങൾക്കും, അല്ലെ, 4 പാപകർമ്മങ്ങളും ചെയ്യാനായിട്ട് കാരണമായിട്ടുള്ളത് സ്വർണമാണ് എന്നുള്ള കാര്യം. അപ്പോ ഈ സ്വർണം കിട്ടിയത് കൊണ്ട് വലിയ പ്രയോജനമില്ല. അപ്പൊ എന്താണ് ചെയ്യേണ്ടത്? ഒരു ആധ്യാത്മിക ജ്ഞാനം പകർന്നു നൽകുന്ന, ഈ ഭൗതിക ലോകം നിന്ന് രക്ഷപ്പെട്ടു പോകാൻ ആയിട്ട് വഴി പറഞ്ഞു തരുന്ന, അല്ലെങ്കിൽ അതിന് നമ്മളെ സഹായിക്കുന്ന ഒരു ആധ്യാത്മിക ഗുരുവിനെയാണ് അത് സ്വീകരിക്കേണ്ടത്. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ, ശ്രീല പ്രഭുപാദ് കി ജയ, ഗുരുമരാജ് കി ജയ, നിതായ ഗൗര പ്രേമാനന്ദേ ഹരേ കൽപതരൂപശ കൃപാ സിന്ധുഭ്യവശ പതിദാനം ഭാവനഭ്യോ വൈഷ്ണവേഭ്യോ നമോ. ആനന്ദപുരി വൈഷ്ണവ കി ജയ, ശ്രീല പ്രഭുപാദ് കി ജയ, ഗുരുമരാജ്